Hello guys, welcome to Pet World. ജീസിന് അല്ലെങ്കിൽ നമ്മൾ ഓമന പേരിട്ട് വിളിക്കുന്ന ലവ് ബേർഡ്സിന് ബെസ്റ്റ് ഫുഡ് ഏതാണ്? എങ്ങനെയാണ് ഒരു ബെസ്റ്റ് ഫുഡ് ചൂസ് ചെയ്യേണ്ടത്? അതെങ്ങനെയാണ് കൊടുക്കേണ്ടത്? ഇതെല്ലാം നമ്മൾ പക്ഷികളെ സ്നേഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് വീഡിയോയിൽ നമ്മുടെ ലവ് ബേർഡ്സിന് അല്ലെങ്കിൽ ബഡ്ജീസിന് കൊടുക്കുന്ന ഫുഡിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് ഏതൊക്കെ ഫുഡ് കൊടുക്കാൻ പറ്റുമെന്ന് നോക്കാം. ബഡ്ജീസിന്റെ ഫുഡ് മെനുവിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ഐറ്റം തന്നെയാണ് ഡ്രൈ സീഡ്സ് എന്ന് പറയുന്നത്. ഡ്രൈ സീഡ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ തിന മാത്രമല്ലാട്ടോ ഉദ്ദേശിക്കുന്നത്. ഒട്ടേറെ വിത്തുകൾ ഇവർക്ക് കൊടുക്കാൻ പറ്റും. അവർ നല്ല രീതിയിൽ കഴിക്കുകയും ചെയ്യും. അങ്ങനെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന കുറച്ച് ഡ്രൈ സീഡ്സിന്റെ പേര് ഞാൻ പറയാം. യെല്ലോ മില്ലറ്റ്, ഫോക്സ്റ്റൈൽ മില്ലറ്റ്, റെഡ് മില്ലറ്റ്, കോഡോ മില്ലറ്റ്, ബർണിയാർഡ് മില്ലറ്റ്, ലിറ്റിൽ മില്ലറ്റ്, നൈഗർ സീഡ്, ഫ്ലാക്സ് ഓർ ലീൻ സീഡ്, പ്രോസോ മില്ലറ്റ്, ഗ്രീൻ പ്രോസോ മില്ലറ്റ്. ഇതെല്ലാം നമുക്ക് ബഡ്ജീസിന് കൊടുക്കാൻ പറ്റുന്ന വിത്തുകൾ തന്നെയാണ്. ഈ സീഡ്സിന്റെ പേര് ഇംഗ്ലീഷിൽ പറഞ്ഞത് വേറെ ഒന്നും കൊണ്ടല്ല, പലയിടങ്ങളിലും പല പേരിലായിരിക്കും ഈ സീഡ്സ് അറിയപ്പെടുന്നത്. ഈ സീഡ്സ് എന്താണ്, ഇതിന്റെ പിക്ചർ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽ അറിയണമെന്നുണ്ടെങ്കിൽ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എടുത്തേക്കാം. നിങ്ങളിത് വേണമെങ്കിൽ കയറി നോക്കുക. അപ്പൊ നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാൻ പറ്റും ഏതാണ് സീഡ്സ്, ഇത് നമ്മുടെ അവിടെ എന്താണെന്ന് പറയുന്നത്. അപ്പൊ അത് നിങ്ങൾ മലയാളത്തിലുള്ള പേര് നിങ്ങളുടെ അവിടെയുള്ള മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഷോപ്പിൽ ചെന്ന് പറയാനും മേടിക്കാനും എളുപ്പമായിരിക്കും. ഇങ്ങനെ നിങ്ങൾ ഓരോന്നും മേടിച്ച് കൊടുക്കണമെന്നില്ല കേട്ടോ. പെറ്റ് ഷോപ്പിൽ ചെന്ന് ചോദിച്ചാൽ തന്നെ പലതരത്തിലുള്ള ബഡ്ജീസ് സീഡ് മിക്സുകൾ കിട്ടുന്നുണ്ടാവും. ഈ സീഡ്സ് എല്ലാം ഉൾപ്പെടുത്തിയായിരിക്കും ആ സീഡ് മിക്സുകൾ വരുന്നുണ്ടാവുക. നിങ്ങൾക്കപ്പോൾ അതും വാങ്ങി കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്കിപ്പോൾ സീഡ് മിക്സുകളിൽ നിങ്ങളുടെ പരിസരത്തുള്ള കടകളിലൊന്നും കിട്ടുന്നില്ലെങ്കിൽ ഇപ്പോൾ ഒട്ടേറെ സീഡ് മിക്സുകൾ നമുക്ക് ഓൺലൈനിലും കിട്ടുന്നുണ്ട്. ഓൺലൈനിൽ ഓർഡർ ചെയ്യാനൊക്കെ അറിയാവുന്നവരാണെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് ബുക്ക് ചെയ്താൽ നിങ്ങളുടെ വീട്ടിൽ തന്നെ വരുന്നുണ്ടാവും. വേണമെങ്കിൽ ഓൺലൈനിൽ അവൈലബിൾ ആയിട്ടുള്ള ബഡ്ജീസിന്റെ സീഡ് മിക്സുകളുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതിന്റെ പ്രൈസും കാര്യങ്ങളൊക്കെ എത്രയായിരിക്കുമെന്ന് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഇങ്ങനെ സീഡ് മിക്സ് റെഡിമെയ്ഡ് ആയിട്ട് മേടിക്കണമെന്ന് ഒരു നിർബന്ധമില്ല. കാരണം ഇപ്പൊ ഒരു 2, 3, 4 ബഡ്ജീസ് ഉള്ളവർക്ക് ഈ സീഡ് മിക്സ് കടയിൽ നിന്ന് മേടിച്ചു കൊടുക്കാം. പക്ഷേ 10, 15, 20 കൂടുതൽ ബഡ്ജീസ് ഉള്ളവർക്ക് ഇങ്ങനെ ഓരോ പ്രാവശ്യവും സീഡ് മിക്സ് മേടിച്ച് കൊടുക്കാൻ പറ്റില്ല. കാരണം പ്രൈസ് അവർ കൂടുതലായിരിക്കും ചാർജ് ചെയ്യുന്നുണ്ടാവുക. അതിനൊരു പ്രതിവിധി എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഞാൻ ചെയ്യാറ്, നമുക്ക് ആവശ്യമുള്ള സീഡ്സിന്റെ പേരെല്ലാം എഴുതിയെടുക്കും. എന്നിട്ട് ഇത് അവൈലബിൾ ആയിട്ടുള്ള കട എന്താണോ അവിടെ ചെന്നിട്ട് 1, 2 കിലോ വെച്ച് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എല്ലാത്തിനും ഒന്ന് മേടിക്കും. എന്നിട്ട് അവർക്ക് വേണ്ട ഒട്ടുമിക്ക പ്രോട്ടീന്, വിറ്റാമിൻ ഇതെല്ലാം കിട്ടുന്നത് ഇവയിൽ നിന്നായിരിക്കും. ഏതൊക്കെ പഴങ്ങളും പച്ചക്കറികളും കൊടുക്കാമെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ആപ്പിൾ കൊടുക്കാം. ആപ്പിൾ കൊടുക്കുമ്പോൾ കുരു ഇല്ലാണ്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം അതിനകത്ത് ടോക്സിക് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് തണ്ണിമത്തങ്ങ, പംകിൻ കൊടുക്കാം, ഗ്രേപ്സ് കൊടുക്കാം, ക്യാരറ്റ് കൊടുക്കാം, ബ്രൊക്കോളി, മാങ്ങ, മധുരക്കിഴങ്ങ്, ചീര, ഇവയെല്ലാം നമുക്ക് വ്യത്യസ്തമായ ദിവസങ്ങളിൽ കൊടുക്കാവുന്നതാണ്. ഇങ്ങനെയുള്ള പഴങ്ങളും പച്ചക്കറികളും കൊടുക്കുമ്പോൾ നിങ്ങൾ ഒരു കാരണവശാലും കുക്ക് ചെയ്ത് അവർക്ക് കൊടുക്കരുത്. ചിലപ്പോൾ ഈ ക്യാരറ്റ്, ബീട്രൂട്ട് കുക്ക് ചെയ്ത് കൊടുക്കാമെന്ന് പലരും വിചാരിക്കും. അങ്ങനെ ഒന്നും ചെയ്യരുത്. ഡയറക്റ്റ് ആയിട്ട് അരിഞ്ഞരിഞ്ഞ് ചോപ്പ് ചെയ്ത് അവർക്ക് ഇട്ട് കൊടുത്താൽ മതി. അവർ നല്ല രീതിയിൽ കഴിക്കുന്നുണ്ടാവും. മിക്കപ്പോഴും ഞാൻ കമന്റിൽ കാണുന്ന ഒന്നാണ്, പുതിയ ഫുഡ് കൊടുക്കുമ്പോൾ എൻ്റെ ബേർഡ്സ് കഴിക്കുന്നില്ല എന്നുള്ളത്. ആ പരാതി നമുക്ക് ഇന്ന് മാറ്റാം. എന്തായാലും നമുക്ക് ഫുഡിന്റെ കാര്യം പറഞ്ഞതിന് ശേഷം അതെങ്ങനെ കൊടുക്കാമെന്ന് കൂടെ പറയാം. ഇനി അവർക്ക് കൊടുക്കാൻ പറ്റുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഭക്ഷണമാണ് എഗ് ഫുഡ് എന്ന് പറയുന്നത്. എഗ് ഫുഡ് എന്ന് പറയുമ്പോൾ തന്നെ പലർക്കും മടിയാണ്. ഇതെല്ലാം പ്രിപ്പയർ ചെയ്ത് അരിഞ്ഞ് പിറക്കി എല്ലാം വെച്ച് കൊടുക്കാനുള്ള ഒത്തിരി ടൈം ആയാലൊന്നും. ഇപ്പൊ അങ്ങനെയൊന്നുമില്ല. റെഡിമെയ്ഡ് ആയിട്ട് തന്നെ എഗ് ഫുഡ് വരുന്നുണ്ട്. റെഡിമെയ്ഡ് എഗ് ഫുഡിനെ കുറിച്ച് നമ്മുടെ ചാനലിൽ തന്നെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കാണുക, നിങ്ങൾക്കത് യൂസ്ഫുൾ ആയിരിക്കും. വേണമെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇപ്പൊ എഗ് ഫുഡ് നിങ്ങൾക്ക് മേടിക്കാനും പറ്റിയില്ല, ഉണ്ടാക്കാനും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഒന്നും ചെയ്യേണ്ട. ഒരു മുട്ട മേടിച്ച് വെള്ളത്തിലിട്ട് പുഴുങ്ങി ആ തോട് കളഞ്ഞിട്ട് അവർക്ക് വെച്ചു കൊടുത്താൽ മതി. ചിലപ്പോൾ പറ്റുമെങ്കിൽ ജസ്റ്റ് അരിഞ്ഞു കൊടുത്താൽ തന്നെ അവര് വന്നിരുന്ന് നന്നായിട്ട് കൊത്തി കൊത്തി അതെല്ലാം കരണ്ട് പിറക്കി കഴിച്ചോളൂ. ഒരു മുട്ട
വെറുതെ വെച്ച് കൊടുത്താൽ പോലും ബേഡ്സ് കഴിക്കുന്നുണ്ടാവും. അത് അവരുടെ ഫുഡ് മെനുവിൽ പലതരത്തിലുള്ള ഇമ്പ്രൂവ്മെന്റ് ചെയ്യുന്നുണ്ടാവും. അവരുടെ ആരോഗ്യത്തിലും നല്ല രീതിയിലുള്ള മാറ്റം നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ നമ്മൾ സീഡ്സ് കൊടുത്തു, പച്ചക്കറികൾ കൊടുത്തു, പഴങ്ങൾ കൊടുത്തു, ഇലവർഗത്തിലുള്ളത് കൊടുത്തു. ഇനി അവർക്ക് കുറച്ച് കാൽസ്യം അടങ്ങിയ ഫുഡ് കൊടുക്കണം. എന്നാൽ മാത്രമാണ് അവർക്ക് മുട്ടയിടുന്നതും ബ്രീഡിങ്ങിലും അവരുടെ എല്ലിനും ഇതൊക്കെ നല്ല ബലം ഉണ്ടാവുള്ളൂ. അങ്ങനെ കൊടുക്കാൻ പറ്റുന്ന ഫുഡ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാച്ചുറൽ കാൽസ്യത്തിലെ ഫസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് കണവ നാക്കാണ്. കടൽ നാക്ക്, കട്ടിൽ ബോൺ ഇങ്ങനെയൊക്കെ പറയും. ഇത് പെറ്റ് ഷോപ്പിൽ നിന്ന് ചോദിച്ചാൽ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവും. അത് വെച്ച് കൊടുക്കുമ്പോൾ ഹാങ് ചെയ്തിട്ട് അതിന് സോഫ്റ്റ് ആയിട്ടുള്ള ഭാഗമുണ്ട്, അത് കടിച്ച് കഴിക്കാൻ പാകത്തിന് വെച്ച് കൊടുക്കുക. അതിന് ഹാർഡ് ആയിട്ടുള്ള ഭാഗം പുറം തിരിഞ്ഞു വെക്കുക. എന്നാൽ മാത്രമാണ് അവർക്ക് ആ സോഫ്റ്റ് ആയിട്ടുള്ള ഭാഗം കടിച്ച് കഴിക്കാൻ പറ്റുള്ളൂ. ആ സോഫ്റ്റ് ആയിട്ടുള്ള ഭാഗം തീർന്നു കഴിയുമ്പോൾ അത് എടുത്ത് മാറ്റിയിട്ട് നിങ്ങൾക്ക് അടുത്തത് വെച്ച് കൊടുക്കാവുന്നതാണ്. കടൽ നാക്കാണ് ബഡ്ജസിന് നാച്ചുറൽ കാൽസ്യത്തിലെ ഒരു ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയുന്നത്. രണ്ടാമത് നോക്കുവാണെങ്കിൽ നമുക്ക് മിനറൽ ബ്ലോക്സ് മേടിക്കാൻ കിട്ടും. ഒരു കല്ല് പോലെ ഇരിക്കുന്ന സാധനം, ഒരു ജസ്റ്റ് ഇഷ്ടിക കഷ്ണമൊക്കെ പോലെ, അതും നിങ്ങൾക്ക് പെറ്റ് ഷോപ്പിലൊക്കെ മേടിക്കാൻ കിട്ടും. അതും അല്ലെങ്കിൽ ഓൺലൈനിലാണെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്ത് വരുത്തി നിങ്ങളുടെ കൂട്ടിൽ വെച്ച് കൊടുത്താൽ മതി. അവർ വന്ന് നന്നായിട്ട് കടിച്ചത് കറണ്ട് എടുത്ത് കഴിക്കുന്നുണ്ടാവും. ഇത് മുട്ടയിടാനും ബ്രീഡിങ്ങിനൊക്കെ ആവൂലേ. എന്തിനാ വെറുതെ നമ്മൾ വള്ളി ഉണ്ടാക്കുന്നത്? അതൊന്നും വേണ്ട, ജസ്റ്റ് നല്ല രീതിയിൽ ഒന്ന് വൃത്തിയാക്കിയാൽ മാത്രം മതി. എന്നും വെള്ളം മാറ്റാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി എങ്ങനെയാണ് ഫുഡ് കൊടുക്കേണ്ടത് എന്ന് നോക്കാം. എല്ലാ ദിവസവും ഒന്നിച്ച് ഈ പറഞ്ഞ ഫുഡ്, തേട, സീഡ് മിക്സ്, പച്ചക്കറി, മുട്ട ഇതെല്ലാം ഒരു ദിവസം തന്നെ വെച്ച് കൊടുക്കരുത്. ഇന്ന് സീഡ് കൊടുത്തു കഴിഞ്ഞാൽ നാളെ അല്ലെങ്കിൽ ഒരു പഴം എന്തെങ്കിലും കൊടുക്കുക, അത് കഴിഞ്ഞൊരു പച്ചക്കറി കൊടുക്കുക, ഇല കൊടുക്കുക, അത് കഴിഞ്ഞ ശേഷം കുറച്ച് സീഡ് മിക്സ് കൊടുക്കുക, അതിനുശേഷം എഗ് ഫുഡ് കൊടുക്കുക. അങ്ങനെ ഓരോ ദിവസവും വൈവിധ്യമാർന്ന ഫുഡ് നിങ്ങൾ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിൽ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, അവർക്ക് പ്രൈമറി ആയിട്ട് കഴിക്കുന്ന ഫുഡ് സീഡ് മിക്സ് ആണോ തേനയാണോ നിങ്ങൾ ഏതാണ് കൊടുക്കുന്നത്, അത് എപ്പോഴും കൂടുതൽ 24/7 ഉണ്ടായിരിക്കുമെന്ന് ഉറപ്പുവരുത്തുക. എന്നിട്ട് വേണം ഈ വൈവിധ്യമാർന്ന ഫുഡ് അതിന്റെ കൂടെ കൊണ്ടുവരാൻ. കിളികൾക്ക് ഇങ്ങനെ പ്രോട്ടീൻ റിച്ച് അല്ലെങ്കിൽ എഗ് ഫുഡ് ഒക്കെ എന്തും കൊടുത്താൽ, അല്ലെങ്കിൽ ഈ സൺഫ്ലവർ സീഡ് അങ്ങനെയുള്ള സീഡൊക്കെ എന്നും കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് അമിത വണ്ണം വെക്കും. അമിത വണ്ണം വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല, പറക്കാൻ ബുദ്ധിമുട്ടാണ്, അതിന്റെ വയറിന്റെ അടിയിലൊക്കെ ഫാറ്റ് അടിഞ്ഞു കൂടും. അപ്പൊ അത് വേറെ പ്രശ്നങ്ങൾക്ക് കാരണമാവും. അപ്പൊ നിങ്ങൾ ഒരു ബാലൻസ്ഡ് ആയിട്ട് ഫുഡ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ബാലൻസ്ഡ് ആയിട്ട് ഫുഡ് കൊടുക്കുന്നതിനൊപ്പം തന്നെ ഇവർക്ക് നല്ല രീതിയിൽ പറക്കാനുള്ള ഒരു കൂടും. കാരണം ഇത്തരത്തിലുള്ള ഫുഡൊക്കെ കഴിച്ചിട്ട് അവർ നല്ല രീതിയിൽ പറന്ന് എക്സസൈസ് ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് അവർ കഴിച്ച ഫുഡൊക്കെ ദഹിച്ച് ഫാറ്റൊക്കെ ഇല്ലാണ്ട് നല്ല രീതിയിൽ ആരോഗ്യമായിട്ടിരിക്കുകയുള്ളൂ. സോ കുറച്ച് നല്ല രീതിയിൽ പറക്കാൻ പറ്റുന്ന കൂടും അവർക്ക് കൊടുക്കുക. ഇതൊക്കെ നിങ്ങൾ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു.